Hi friends, welcome to Grandmother Tips. இந்த வீடியோல முட்டத்தோடு கொண்டு அடுக்கலையில வீட்டுமாமாட ஏற்றும் வலியுறு தலைவேதனை நமக்கு மாற்றம் அப்ப அங்கே நோக்காம். அப்ப முட்ட புழுங்க முட்டையுடைய தோடு இப்ப உப்பிட்டு புழுங்காதிருக்க, காரணம் நமக்கு வேற உபயோகம் கூடி உண்டு. அதுகொண்டாண அடுக்கலையில மாத்திரல்ல. அப்ப தோடெல்லாம் நம்ம களையாட்ടോ. ஃபஸ்ட் முட்ட അത് ഈ മുട്ടയുടെ ഈ ഒരു തോടിൽ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇതെല്ലാം ഞാൻ കളയുന്നുണ്ട്. നമുക്ക് അടുക്കളയിൽ എന്നും ഉപയോഗിക്കുന്ന ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാൻഡ്മദർ ടിപ്സ് എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുവരുന്ന ബെല്ലും പ്രസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഗ്രാൻഡ്മദർ ടിപ്സ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കാണുന്നവർ എന്തായാലും ഇത് ഇനി പരീക്ഷിക്കാതിരിക്കരുത്. നമുക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഇന്ന് തന്നെ നമുക്ക് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. മുട്ടത്തോട് നാലഞ്ച് ദിവസം കുറേ മുട്ടത്തോട് അല്ലെങ്കിൽ ഒരാഴ്ചത്തെ മുട്ടത്തോടെല്ലാം കൂടി വെച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മുട്ടത്തോടിൻ്റെയും തോട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ ഉള്ള ഒരു ഐറ്റമാണ് മിക്സി. അപ്പോൾ മിക്സിയുടെ ബ്ലേഡിൻ്റെ മുറിച്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണ്. വീട്ടമ്മമാർക്ക് തേങ്ങയിട്ട് കുറേ നേരോട്ട് അരക്കേണ്ടി വരും അല്ലേ, കുറേ ഇതിൽ. അപ്പോൾ ബ്ലേഡിൻ്റെ മുറിച്ച കൂട്ടാനുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് ഇത്. നമുക്ക് കല്ലുപ്പും ഉപയോഗിക്കാവുന്നതാണ് പൊടിക്കാനായിട്ട്. അപ്പോൾ മുട്ടയുടെ തോട് ഞാൻ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൗഡറാക്കി എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്താ പറയുക, മിക്സിയുടെ ബ്ലേഡ് നന്നായിട്ട് ആ ഒരു കരകരാന്നുള്ള ഇതിൽ നന്നായി കറങ്ങുന്നത് മൂലം നല്ല മുറിച്ച ബ്ലേഡിന് വരികയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞു, നമുക്ക് ഇതിൽ ഈ ഒരു തോടിൽ ഒരുപാട് ചെടികൾക്ക് ആവശ്യമായ കാൽസ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഈ മുട്ടത്തോടിൻ്റെ ഈ ഒരു ഇത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ചെടികൾക്ക് വളരാനുള്ള പ്രോട്ടീനും അതിൻ്റെ വളർച്ചയ്ക്കും എല്ലാത്തിനും വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മൾ വെറും മുട്ടേനെ തന്നെ തോടാക്കി അങ്ങനെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉറുമ്പും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അങ്ങനെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ഇതിപ്പോൾ ഞാൻ ക്യാബേജിൻ്റെ ഒരു ഇതാണ് വളർന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂട്ടിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മൂട്ടിൽ നമ്മളിത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താണ്ട്. ഇപ്പോൾ തോടി ചെടിച്ചട്ടിയിലാണ് ഞാൻ അത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ ചെടിച്ചട്ടിയിലെല്ലാം മണ്ണിലാണെങ്കിൽ നമുക്ക് തടത്തിൽ നല്ലവണ്ണം ആക്കി ചെയ്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചെടികൾ വളരുന്നതിനും അതേപോലെ തന്നെ ചെടികളുടെ വളർച്ചയ്ക്കും ഇതിൻ്റെ തോട് വളരെയധികം നല്ലതാണ്. ആ ഒരു നന്നായി വരാനായിട്ട് കണ്ടോ. ഇതിപ്പോൾ റോസ് ചെടിക്കിടാം, ചീര പോലുള്ള ചെടികൾക്കിടാം, വാഴയ്ക്കിടാം, എല്ലാത്തിനും ഇടാം. അപ്പോൾ നമ്മളിത് ഒറ്റടിക്ക് തന്നെ പൊടിച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മളിത് ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തെ മുട്ടത്തോടെല്ലാം കൂടി ചേർത്ത് ഒരുമിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യലാക്കുക. ഇന്ന് ഏറ്റവും നല്ല രണ്ട് ടിപ്സാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.